ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പഴംപൊരിയാണ്. പഴംപൊരി ഉണ്ടാക്കിയിട്ട് ഇതുവരെയും നന്നായില്ല എന്ന് തോന്നുന്നവർക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇതിന് നമുക്ക് വേണ്ടത് ദോശമാവും മൈദപ്പൊടിയാണ്. നമ്മൾ എടുക്കുന്ന ദോശമാവിൻ്റെ ഡബിളായിട്ട് മൈദപ്പൊടി എടുക്കുക. ഞാനിവിടെ ഒരു തവി ദോശമാവിലേക്ക് 2 തവി മൈദപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് ഒരു തിക്കായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കി എടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കിനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വേണമെന്നുള്ളവർക്ക് ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കാം, ഒരു പിഞ്ച്. ചേർക്കാതെ തന്നെ നമുക്ക് നല്ല പഴംപൊരി കിട്ടും. ഇടയിൽ കട്ടയൊന്നും പിടിച്ചിരിക്കാതെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടേണ്ടത്. നല്ല തിക്കും അല്ല, നല്ല ലൂസും അല്ല. ഇനി നമുക്ക് പഴം മുറിച്ചെടുക്കാം. നമ്മളിതിൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് 2 സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നീളത്തിലുള്ള ഒരു 3-4 പീസാക്കിയിട്ട് മുറിച്ചെടുക്കുക. തീരെ കനം കുറച്ച് മുറിച്ചെടുക്കണ്ട, ഒരു മീഡിയം തിക്നെസ് ഉണ്ടായിക്കോട്ടെ. അങ്ങനെയാകുമ്പോൾ നമുക്കൊരു പഴത്തും വന്ന് ഒരു 3 പീസ് മുറിച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതേ ഒരു തിക്നെസ്. ഇതുപോലെ എല്ലാ പഴവും നമ്മൾ മുറിച്ചെടുത്ത് വെക്കുക. ഇതുപോലെ വേണ്ട പഴമെല്ലാം നമ്മൾ മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മൾ അടുപ്പത്ത് വെച്ച പാത്രം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. ഇനി നമുക്ക് പഴം ബാറ്ററിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നതാണ് എപ്പോഴും നല്ലത്, ഇല്ലെങ്കിൽ നമ്മൾ പഴംപൊരി പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ശ്രദ്ധിച്ച് മെല്ലെ ഇട്ടുകൊള്ളുക. പഴത്തിൻ്റെ എല്ലാ ഭാഗത്തും ബാറ്റർ ഉണ്ടാവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോഴാണ് നമ്മൾ പഴംപൊരിക്ക് കറക്റ്റ് ഷേപ്പ് വരിക. ഏകദേശം ഒരു സൈഡ് ആവുമ്പോൾ നമ്മൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇനി മറ്റേ സൈഡ് ആയി വരട്ടെ. മറ്റേ സൈഡ് ആയിട്ടുണ്ടോ എന്ന് ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് നോക്കാം. ഈ ഒരു ഗോൾഡൻ കളറാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ 2 സൈഡും ഈ ഒരു ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. നമ്മൾ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്കിതുപോലെ ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. താങ്ക്സ് ഫോർ വാച്ചിങ്.